The Constitution of India, Preamble. We, the people of India, having solemnly resolved to constitute India into a sovereign, socialist, secular, democratic republic and to secure to all its citizens justice, social, economic and political, liberty of thought, expression, belief, faith and worship, equality of status and of opportunity, and to promote among them all fraternity, assuring the dignity of the individual and the unity and integrity of the nation. In our Constituent Assembly, this 26th day of November 1949, do hereby adopt, enact and give to ourselves this Constitution. In our previous EVS class, we have learned about animals' homes and their young ones. My CTs have explained well about our previous class. Let's watch. Hi friends, my name is Fida Fatima. In the class, what did we learn? Yes, we learned about the animals. What did we learn? Yes. മഴ കൊള്ളാണ്ടിരിക്കാനും വെയിൽ കൊള്ളാണ്ടിരിക്കാനും വെയിൽഡ് ആനിമൽസിൽ നിന്ന് രക്ഷപ്പെടാനുമാണ് നമ്മൾ വീട് ഉപയോഗിക്കുന്നത്. നമ്മുടെ വളർത്തു മൃഗങ്ങൾക്ക് നമ്മൾ തന്നെ വീടുണ്ടാക്കി കൊടുക്കും. ബേർഡ്സിനൊക്കെ അവർ ചുള്ളിക്കമ്പ് കൊണ്ടും ചകിരി കൊണ്ടും അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ വെച്ചിട്ട് അവർ തന്നെ വീടുണ്ടാക്കും. ഇനി നമുക്കൊരു പാട്ട് പാടിയല്ലോ സ്പീച്ചീസ്. ഓക്കെ. Mary has a lion in the grassland, lion in the grassland, lion in the grassland. Lion has a baby, baby's called a cub. Mary has a horse in the stable, horse in the stable, horse in the stable. Horse has a baby, baby's called a foal. Mary has a Cow in the shed. Cow has a baby. Baby's called a calf. Mary has a rabbit in the burrows. Rabbit has a baby. Baby's called a kitten. Mary has a hen in the pen. Hen has a baby. Baby's called a chick. Mary has a pig in the sky. Pig has a baby. Baby's called a piglet. Mary has a spider in the web. The spider has a baby. Baby's called a spiderly. Mary has a bird in the nest. Bird has a baby. Baby's called a nestly. Bye. Mani chitrata. ഡൊമസ്റ്റിക് അനിമലോ നമ്മളെ ഒന്നും ചെയ്യില്ല അല്ലേ, പാവ.
അപ്പോൾ ഡൊമസ്റ്റിക് അനിമൽസ് ഏതാ? റാബിറ്റ്, പിന്നെയോ ഡോഗ്, കാറ്റ്, പാരറ്റ്സ് അതൊക്കെ അല്ലേ. അപ്പോൾ റാബിറ്റിലൊക്കെ നമ്മൾ തന്നെ വീടുണ്ടാക്കി കൊടുക്കണം അല്ലേ. അപ്പോൾ പക്ഷികളൊക്കെ അവർ തന്നെ വീടുണ്ടാക്കും അല്ലേ. അപ്പോൾ അതിനുള്ളിൽ മുട്ടയിട്ടിട്ട് കുറേ ദിവസം അതിലിരുന്നാൽ മുട്ട വിരിഞ്ഞിട്ട് അതിൽ നിന്നാണ് കുഞ്ഞുകൾ വരുന്നത് അല്ലേ. അപ്പോൾ അവർക്കൊക്കെ ഒരു വീടുണ്ടാകണം അല്ലേ. നമ്മൾക്ക് ഒരു വീടുണ്ടാകണം അല്ലേ. അപ്പം നമ്മൾക്ക് അടുത്ത ക്ലാസ്സിൽ കാണാം. ബൈ ബൈ. നമുക്ക് ഇന്ന് അനിമൽസിനെ കുറിച്ചും അവന്റെ ബേബീസിനെ കുറിച്ചും എന്താ അവന്റെ വിളിക്കാന്ന് നോക്കാം. Baby has a lion, the grassland lion, the grassland lion, the grassland lion has a baby, and the baby is called a cub. Baby has a horse in the stable, horse in the stable, horse in the stable, horse has a baby, and the baby is called a foal. Mary has a rabbit in the burrows, rabbit in the burrows, rabbit in the burrows, rabbit has a baby, and the baby is called a kitchen. Mary has a cow in the shed, cow in the shed, cow in the shed, cow has a baby, and the baby is called a calf. Mary has a pig in the shed, pig in the shed, pig in the shed, pig has a baby, and the baby is called a piglet. Mary has a hen in the pen, hen in the pen, hen in the pen, hen has a baby, and the baby is called a chick. Mary has a spider in the web, spider in the web, spider in the web, spider has a baby, and the baby is called a spiderling. Mary has a bird in the nest, bird in the nest, bird in the nest, bird has a baby, and the baby is called a bird nestling. Well done, my dear sweeties. Let's give them a big clap. Keep it your ears. Okay? Today, let's learn about two festivals. Okay? Sweeties, നമുക്ക് ഇന്ന് വിനായക ചതുർത്ഥി ഫെസ്റ്റിവലിനെ കുറിച്ചും മകരസംക്രാന്തി അല്ലെങ്കിൽ പൊങ്കൽ ഇതിനെ കുറിച്ചും പഠിക്കാം. ഓക്കെ, ഫസ്റ്റ് വിനായക ചതുർത്ഥിയെ കുറിച്ച് ടീച്ചർ പറഞ്ഞു തരാം കേട്ടോ. ഓക്കെ, വിനായക ചതുർത്ഥി ഫെസ്റ്റിവൽ സെലിബ്രേറ്റ്സ് ദ ആനിവേഴ്സറി ഓഫ് ലോർഡ് ഗണേശ. ലോർഡ് ഗണേശയുടെ ബർത്ത്ഡേ ആയിട്ടാണ് വിനായക ചതുർത്ഥി സെലിബ്രേറ്റ് ചെയ്യുന്നത്. ലോർഡ് ഗണേശ ലോർഡ് ശിവയുടെയും ഗോഡസ് പാർവതിയുടെയും സണ്ണാണ്. ഓഗസ്റ്റ് സെപ്റ്റംബർ മന്തിലാണ് വിനായക ചതുർത്ഥി സെലിബ്രേറ്റ് ചെയ്യുന്നത്. വിനായക ചതുർത്ഥി ദിവസം നമ്മൾ എന്ത് ചെയ്യും? നോർമലി എല്ലാ സെലിബ്രേഷനും ചെയ്യുന്ന പോലെ, ഫെസ്റ്റിവലും ചെയ്യുന്ന പോലെ, അമ്പലങ്ങളിൽ പോയി പ്രാർത്ഥിക്കും, ഡെവോഷൻ സോങ്സ് എല്ലാം പാടും. ഓക്കെ സ്വീറ്റീസ്. അതുപോലെ വിനായക ചതുർത്ഥിക്ക് വിനായകൻ്റെ ഫേവറേറ്റ് ഫുഡായ മോദക്, നമ്മുടെ കൊഴുക്കട്ടി ഉണ്ടല്ലോ അതാണ് മോദക്, മോദക് ഉണ്ടാക്കാറുണ്ട്. പിന്നെ എള്ളുകൊണ്ട് സെസേം, സെസേം സീഡ് കൊണ്ട് സ്വീറ്റ് ഉണ്ടാക്കിയിട്ട് കഴിക്കാറുണ്ട്. ഓക്കെ, ഓൾ ഓവർ ദി ഇന്ത്യ ഗണേശ ചതുർത്ഥി ഇങ്ങനെയാണ് സെലിബ്രേറ്റ് ചെയ്യുന്നത്. അതുപോലെ ഗണേശൻ്റെ, വിനായകൻ്റെ ഒരു ഐഡോൾ വിഗ്രഹം പോലെ ഉണ്ടാക്കിയിട്ട്, മണ്ണ് കൊണ്ട് ഉണ്ടാക്കിയിട്ട് വിനായക ചതുർത്ഥി ദിവസം പുഴയിൽ അല്ലെങ്കിൽ സീല് നിങ്ങളെ വെള്ളത്തിൽ മുക്കി വിടും. അതെന്തിനാ? നമ്മുടെ ഈവിളൊക്കെ മാറി ഗുഡ് ആവാൻ വേണ്ടിയിട്ടാണ്. അങ്ങനെയാണ് വിനായക ചതുർത്ഥി സെലിബ്രേറ്റ് ചെയ്യുന്നത്. ഓക്കെ സ്വീറ്റീസ്, നമ്മൾ വേറൊരു സെലിബ്രേഷൻ കൂടെ ഒന്ന് പഠിക്കാനുള്ള, അത് ഏത് ഫെസ്റ്റിവലറിയോ? മകരസംക്രാന്തി ഓർ പൊങ്കൽ. മകരസംക്രാന്തി ഓൾ ഓവർ ദി ഇന്ത്യ സെലിബ്രേറ്റ് ചെയ്യുന്നുണ്ട്. ഓക്കെ, അത് പല പല പേരിലാണ് അറിയപ്പെടുന്നത്. മകരസംക്രാന്തി, പൊങ്കൽ, പൊങ്കൽ എന്നാണ് തമിഴ്നാട്ടിൽ അറിയപ്പെടുന്നത്. 4 days ആയിട്ടാണ് തമിഴ്നാട്ടിൽ പൊങ്കൽ സെലിബ്രേറ്റ് ചെയ്യുന്നത്. ഓക്കെ, പൊങ്കൽ സെലിബ്രേറ്റ് ചെയ്യുന്നത് ജാനുവരി മന്തിലാണ്. ഓക്കെ സ്വീറ്റീസ്, ജാനുവരി മന്തിൽ, അതായത് തമിഴ്നാട്ടിൽ മഴക്കാലത്തിന് ശേഷം, നമ്മളെ പോലെ മഴക്കാലമൊന്നും തമിഴ്നാട്ടിൽ കുറച്ച് മഴ പെയ്യും,
മഴക്കാലത്തിന് ശേഷം അവരുടെ ഹാർവെസ്റ്റ് സീസൺ ആയിട്ടാണ് പൊങ്കൽ സെലിബ്രേറ്റ് ചെയ്യുന്നത്. സ്വീറ്റീസ് 4 ഡേയ്സ് ആയിട്ടാണ് തമിഴ്നാട്ടിൽ പൊങ്കൽ സെലിബ്രേറ്റ് ചെയ്യുന്നത്. ഫസ്റ്റ് എന്താ? ബോഗി പൊങ്കൽ. സെക്കൻഡ് വൺ തൈപ്പൊങ്കൽ. തേർഡ് വൺ മാട്ടു പൊങ്കൽ. ഫോർത്ത് വൺ കാണും പൊങ്കൽ. ഓക്കെ, അതുപോലെ രംഗോളി പാറ്റേൺസ് എല്ലാം വീട്ടിൽ ഡ്രോ ചെയ്ത് വെക്കാറുണ്ട്. നമ്മൾ രംഗോളി പാറ്റേൺസ് ഹോമിൽ വരച്ച് വെക്കാറുണ്ട് പൊങ്കലിനോട് അനുബന്ധിച്ചിട്ട്. അതുപോലെ ഓരോരോ സ്ഥലത്ത് ഈ പൊങ്കലിന് ഓരോരോ പേരാണ് പറയുന്നത്. ഗുജറാത്തിൽ ഇത് കൈറ്റ് ഫെസ്റ്റിവൽ ആയിട്ടാണ് സെലിബ്രേറ്റ് ചെയ്യുന്നത്. കൈറ്റ് ഫെസ്റ്റിവലിൽ എല്ലാവരും അവിടുത്തെ ആളുകളെല്ലാം പാർട്ടിസിപ്പേറ്റ് ചെയ്യാറുണ്ട് കൈറ്റ് ഫെസ്റ്റിവലിന് വേണ്ടിയിട്ട്. ഓക്കെ, അപ്പം നമ്മൾ ഇന്ന് എന്തൊക്കെ പഠിച്ചു സ്വീറ്റീസ്? ആദ്യം വിനായക ചതുർത്ഥിയെ കുറിച്ച് പഠിച്ചു, അതായത് ഗണേശ ചതുർത്ഥി അല്ലെങ്കിൽ വിനായക ചതുർത്ഥി. പിന്നീട് മകർ സംക്രാന്തി ഓർ പൊങ്കൽ. ഓക്കെ സ്വീറ്റീസ്, എൻ്റെ സ്വീറ്റീസ് ഇത് രണ്ടും മനസ്സിലായോ? സ്വീറ്റീസ് എൻ്റെ സ്വീറ്റീസിന് കുറച്ച് വർക്ക് തരാൻ പോകും. ഓക്കെ, നമ്മുടെ ലിറ്റിൽ കിംഗർ EVS ബുക്കിലെ പേജ് നമ്പർ 7 ആണ്. ഓക്കെ, പേജ് നമ്പർ 7 കുറച്ച് ആനിമൽ ഫീച്ചേഴ്സൊക്കെ മിസ്സിംഗ് ആയി കൊടുത്തിട്ടുണ്ട്, ആനിമൽസിൻ്റെ ഫീച്ചേഴ്സ് എല്ലാം. ഓക്കെ, ഇതൊരു കൗവാണ്, ഇത് സ്കുരലാണ്, ഇതെന്താ കോക്ക്, ഇത് എലിഫൻറ്റ് അല്ലേ. അതിൻ്റെ മിസ്സിംഗ് പാർട്ട് ഏതൊക്കെയാ? കൗവിൻ്റെ മിസ്സിംഗ് പാർട്ട് ഏതാ? ഹോൺ, കൊമ്പ് കാണാനില്ല. സ്ക്വിറലിൻ്റെ മിസ്സിംഗ് പാർട്ടോ? ടെയിലിൻ്റെ ഭാഗമില്ല. കോക്കിൻ്റെ മിസ്സിംഗ് പാർട്ട് ഏതാ? കോക്കിൻ്റെ മുകളിലുണ്ടാവില്ലേ, തലയുടെ മുകളിലുണ്ടാവുന്നത് ആ മിസ്സിംഗ് പാർട്ടാണ്. പിന്നെന്താ, എലിഫൻറ്റിൻ്റെ ട്രങ്ക് ഒരു മിസ്സിംഗ് പാർട്ടാണ്. ഇതെല്ലാം എൻ്റെ സ്വീറ്റീസ് ഇത് മനസ്സിലാക്കിയിട്ട് എൻ്റെ സ്വീറ്റീസ് അവിടെ വരച്ച് വയ്ക്കാം. ഓക്കെ, കൗവിൻ്റെ അവിടെ ഹോൺ വരച്ച് വയ്ക്കുക, അതുപോലെ കോക്കിൻ്റെ തലയുടെ മുകളിലത് വരച്ച് വയ്ക്കുക, എലിഫൻറ്റിൻ്റെ ട്രങ്ക് വരച്ച് വയ്ക്കുക, ഡ്രോ ചെയ്യണം. പിന്നെ സ്ക്വിറലിൻ്റെ ടെയിലിൻ്റെ ഭാഗവും ഡ്രോ ചെയ്യണം. ഓക്കെ സ്വീറ്റീസ്, എസ് എ ബൈ ടുഡേ, സീ യു നെക്സ്റ്റ് ക്ലാസ്, ബൈ ബൈ, ബൈ സ്വീറ്റീസ്.